ഹലോ ഗായ്സ്, ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് വൈത്തിരി തന്നെയുള്ള നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്ന് ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടീനെ പറ്റി പറയുമ്പോൾ 4 2 ബെഡ്റൂം കോട്ടേജാണ് ഇവിടെ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 2 ബെഡ്റൂം കോട്ടേജ്, പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ 2 2 ബെഡ്റൂം കോട്ടേജ്. 2 ബെഡ്റൂം കോട്ടേജ് എന്ന് പറയുമ്പോൾ എല്ലാം കിച്ചൺ ഫെസിലിറ്റി വരുന്നതാണ്. നമ്മൾ നേരെ കയറി വരുമ്പോൾ ഇവിടെ കുറേ ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ജസ്റ്റ് 2 ബെഡ്റൂം കോട്ടേജ് മാത്രമാണ്. അല്ല, ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ മൊത്തം വരുന്നത് 4 2 ബെഡ്റൂം കോട്ടേജാണ്. അതിലൊരു കോട്ടേജാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇത് നമ്മൾ കയറി വരുമ്പോൾ ലിവിങ് സ്പേസാണ്. TV കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ, പിന്നെ ഇവിടെ ഒരു വാഷ്റൂം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പിന്നെ ഇതാണ് ഒരു റൂം വരുന്നത്. 2 പേർക്ക് അല്ലെങ്കിൽ 3 പേർക്ക് ഒരു സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ബെഡാണ്. ഇവിടെ ഒരു കബോർഡ് വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ റൂം. കബോർഡും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇവിടെ കിച്ചൺ അവൈലബിൾ ആണെന്നുള്ളതാണ്. നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ അത്യാവശ്യം സാധനങ്ങളുണ്ട്. കിച്ചൺ അവൈലബിൾ ആണ് നമുക്കിവിടെ. പിന്നെ കിച്ചണിൽ നമുക്കൊരു ഓപ്പൺ ബാൽക്കണി വരുന്നുണ്ട്. ബാക്കി എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇതൊരു പുഴയുടെ സൈഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പൂള്, കാര്യങ്ങൾ, ഗെയിംസ് എല്ലാം നമുക്ക് വരുന്നുണ്ട്. ഇവിടെ ടോപ്പ് എന്നുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. താഴെ കാണുന്ന പുഴയാണ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ പൂള് വരുന്നത്. ചുറ്റും കംപ്ലീറ്റ് പ്രൈവസി ആയിട്ട് കാടിൻ്റെ ഉള്ളിൽ പൂള് നിൽക്കുന്ന ഒരു ആംബിയൻസാണ് ഇവിടുത്തെ പൂളിനുള്ളത്. അത്യാവശ്യം നല്ല ഡെപ്തുള്ള പൂളാണ്. അതിന് താഴെ ഗെയിംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം. ഈ പ്രോപ്പർട്ടിക്ക് കംപ്ലീറ്റ് പ്രൈവസി എന്ന് പറയാൻ കാരണം ചുറ്റും മരങ്ങളാണ്. തൊട്ടടുത്ത് വേറെ പ്രോപ്പർട്ടീസോ വീടോ ഒന്നുമില്ല. നല്ല പ്രൈവസിയാണ്. പിന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഇതൊരു പുഴയുടെ സൈഡിലാണ് വരുന്നത്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നതാണ് ഇവിടുത്തെ ഗെയിംസിൻ്റെ ഏരിയ. അതായത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്രോപ്പർട്ടിയിൽ ഈ ലുഡോ ബോർഡൊക്കെ ഇത്രയും വലുത് കാണുന്നത്. വളരെ നന്നായിട്ടുണ്ട് അല്ലേ. ലുഡോ ബോർഡ് വരുന്നുണ്ട്. പിന്നെ ഇത് ചെസ് ബോർഡ് തന്നെ അല്ലേ അതെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ സ്നേക്ക് ആൻഡ് ലാഡർ വരുന്നുണ്ട്. 2 ക്യാരം ബോർഡ് വരുന്നുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ടില്ലേ നിങ്ങൾ? നമുക്കൊരു ഫുൾ കംപ്ലീറ്റ് ഒരു കാടായിട്ടൊക്കെ ഫീൽ ചെയ്യുള്ളൂ. പിന്നെ ഇവിടെ നല്ല പെയിൻറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്മുടെ കരിന്തണ്ടൻ്റെ ഒരു പെയിൻറ്റിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് നമ്മൾ പൂളിലേക്ക് പോകുന്ന സ്റ്റെയറാണ്. പൂളിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി പൂളാണ് കേട്ടോ. ചുറ്റും മുളയും കാര്യങ്ങളൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ അത്. അത് നിങ്ങൾക്ക് ഫാമിലി ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടൊരു 30 പേരുടെ ഗ്രൂപ്പ് അല്ലെങ്കിൽ 40 പേരുടെ ഗ്രൂപ്പിനൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും ഇവിടെ. ഇതാണ് ഇവിടുത്തെ പൂള്. നൈസാണല്ലേ. ചുറ്റും കാടാണ്. നല്ല അടിപൊളി പൂളാണ്. അത്യാവശ്യം ഡെപ്ത് ഉണ്ട് അല്ലേ. അത്യാവശ്യം നല്ല ഡെപ്തുള്ള പൂളാണ്. ഒരു ഇൻഫിനിറ്റ് പൂൾ പോലെയൊക്കെ പറയാം. ഇങ്ങോട്ട് ഓവർഫ്ലോയും കാര്യങ്ങളൊക്കെ വന്ന് ഇതാണ് നമ്മുടെ പൂളും നമ്മുടെ പ്രോപ്പർട്ടി നമ്മുടെ ഡിസ്റ്റൻസ്. അതായത് നിങ്ങൾ പൂള് യൂസ് ചെയ്യുമ്പോൾ പ്രോപ്പർട്ടിയിൽ നിന്ന് ആരും നോക്കിയാൽ പോലും കാണത്തില്ല. അത്രയും പ്രൈവസിയാണ്. പിന്നെ ഇവിടുന്ന് താഴേക്ക് പിന്നെ ഇറങ്ങുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നല്ല പ്രൈവറ്റായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ ഒരു ഹാമക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഹെബ്സ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് കിഡ്സിനുള്ളൊരു പ്ലേ ഏരിയ ആണ്.
ഇപ്പോൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കിഡ്സിനുള്ളൊരു പ്ലേ ഏരിയ എന്ന് പറയുന്നത്. അതിവിടെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗായ്സ്, ഈ കൾച്ചറൽ സെൻറ്റർ എന്താണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇത് ഇവിടുത്തെ ഒരു DJ റൂമാണ് കേട്ടോ. ഓ, അത് വന്നൊരു പൊളി വൈബാണ്. നോക്കട്ടെ കേട്ടോ എന്താ അവസ്ഥ എനിക്ക് അറിയത്തില്ല. ഓ ഗായ്സ്, പൊളി. നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ മ്യൂസിക് ഒക്കെ ഇട്ട് തുള്ളി മറയ്ക്കാം. അടിപൊളി സെറ്റാണ്. ഞാൻ ഇവിടുത്തെ ലൈറ്റ് ഇട്ട് ഓണാവുമോ എനിക്കറിയില്ല. ഓ, ഇത് ചുമ്മാ അടിപൊളിയാട്ടോ. ഇപ്പം എനിക്ക് കംപ്ലീറ്റ് ഉറപ്പായിട്ട് പറയാൻ പറ്റും. അതായത് നിങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അടിച്ചു പൊളിക്കേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ട് വരുന്നെങ്കിൽ പിള്ളേർക്കുള്ള കിഡ്സിൻ്റെ പ്ലേ ഏരിയ കാര്യങ്ങൾ, സ്വിമ്മിംഗ് പൂള്, റെസ്റ്റ് ചെയ്യാനുള്ള ഹാമക്ക് കാര്യങ്ങൾ, പിന്നെ DJ ഹാള് എല്ലാം നമുക്കിവിടെ വരുന്നുണ്ട്. ഭയങ്കര പ്രൈവസി ആട്ടോ. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ തന്നെ. കണ്ടോ, അതായത് നിങ്ങൾ ഗേറ്റ് പാസ് ചെയ്ത് വരുമ്പോൾ ഇവിടെ ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരു തരത്തിൽ മനസ്സിലാവില്ല. പക്ഷെ എല്ലാ സ്പോട്ടും നമ്മൾ നല്ല പ്രൈവസി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതാണ് ഷട്ടിൽ കോർട്ട്. അടിപൊളിയായിട്ടല്ലേ? നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അത് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് അല്ലേ? നിങ്ങൾക്ക് ഇവിടെ വന്നൊരു ബോറടി ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി തന്നെ എക്സ്പ്ലോർ ചെയ്യാം. ഒരുപാട് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. എല്ലാം സെപ്പറേറ്റ് സ്പേസിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നമ്മുടെ ബാർബിക്യൂ ക്യാമ്പ് ഫയർ ഏരിയ. പിന്നെ ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് ശരിക്കും പാർക്ക് പോലെ ഉണ്ട് അല്ലേ? ഇതാ ഇവിടെ നിങ്ങൾക്ക് ഇരിക്കുക. അതെ, തീ ഇടാനുള്ള സെറ്റപ്പ്. ഇതാ ക്യാമ്പ് ഫയർ. മൊത്തം ഓടയുടെ കാടാണ് കേട്ടോ. പിന്നെ മെയിൻ അട്രാക്ഷൻ ഇവിടെ നിന്ന് പുഴയിലേക്ക് ഒരു പ്രൈവറ്റ് ആക്സസ് ഉണ്ട്. നിങ്ങൾക്ക് ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ പിടിക്കണമെങ്കിൽ സെറ്റാണ്. നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാം. ഗൈസ്, കാട്ടുകോഴിയൊക്കെ ഉണ്ടോ? നല്ല അടിപൊളി പുഴ, നല്ല മീനുള്ള പുഴയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ പിടിക്കാം. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ തന്നെ കുക്ക് ചെയ്ത് തരും കേട്ടോ നിങ്ങൾ പിടിച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ബുക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോൺ നമ്പറൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ടാണെങ്കിലും അല്ലാണ്ടാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. കാരണം ഇവിടുത്തെ ഒരു 2 bedroom കോട്ടേജ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിച്ചൺ ഫെസിലിറ്റി തുടങ്ങി എല്ലാം ഉണ്ടാവും. നിങ്ങൾക്കൊരു 6 പേർക്ക് ഒരു 2 bedroom കോട്ടേജിൽ ഒരു ഫാമിലി ആണെങ്കിലും സുഖമായിട്ട് താമസിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റ്സ് നമ്മൾ അറിയിക്കണം. അപ്പോൾ നമ്മളിനി അടുത്തൊരു നല്ലൊരു പ്രോപ്പർട്ടി ആയിട്ട് വരുന്നതാണ്. ടിൽ ദെൻ, അപ്പോൾ ഗുഡ് ബൈ.